ജീവനെ ആകും പോയാ ഈ കുടുംബത്തെ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിനക്കറിയാമോ? കാലത്ത് ഇറങ്ങിപ്പോവും, രാത്രി ആകുമ്പോ ഇങ്ങോട്ട് കയറി വരും. അതെ പിന്നെ ആ വറീസിന്റെ ചെറുക്കനായിട്ടുള്ള കൂട്ടുകെട്ട് ഇന്നോടെ അവസാനിപ്പിച്ചോ. അമ്മക്ക് പ്രാന്ത കാര്യം അന്വേഷിക്കാൻ വന്നേക്കണം. അവിടെ കഴിക്കാൻ ഏത് നേരം ടി വി ഇട്ട് നോക്കിയിരിപ്പാണ്. ചെറുക്കൻ പറഞ്ഞോലെ നിനക്ക് പ്രാന്തായോടി. വന്ന് ക്ഷമ ചോദിക്കണം. കത്താർക്കാണ്? കത്തും കമ്പി ഒന്നല്ല, അതെ അവിടെ നിന്നേ. ഇനി നമുക്ക് ആ മേരിയുടെ വീട്ടുകാരായിട്ട് ഒരു ഇടപാടും വേണ്ട കേട്ടാ. നിങ്ങൾക്ക് എന്തിന്റെ കാര്യമാണ്? കാലത്തൊരു കുഴപ്പമുണ്ടായില്ല. കുഴപ്പം കൂടുതലില്ലാണ്ടിരിക്കാനാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു കോഴി ഇങ്ങോട്ട് വരട്ടെ, കൊന്ന് വരവിക്കുന്നു. അതെ, കോഴിക്കറിയാ ഫ്രൈ എന്തുവേണേലും വെക്ക്, ഇപ്പൊ കഴിക്കാൻ വല്ലുണ്ടാ? എന്തത്ര കളിക്കാൻ. അതെ, നിങ്ങൾ ഇവിടെ വന്നേ. വന്നില്ലെങ്കി ഇന്നിവിടെ സത്യം ചെയ്തിട്ട് എല്ലാരും കഴിച്ചാ മതി. എന്നാ കഴിക്കണില്ലെന്ന് സത്യം ചെയ്തേക്കാം. ഇന്ന് ഈ സമയം മുതൽ ഏറ്റുചൊല്ലു മനുഷ്യ. അങ്ങോട്ട് ചൊല്ലിയാ മതി. മേരിയുടെ വീട്ടുകാരുമായി ഞങ്ങൾക്ക് യാതൊരു വിധ ബന്ധവും ഉണ്ടാകുന്നതല്ല. ഈ വാക്ക് മാറണമെങ്കിൽ മേരി വന്ന് ക്ഷമ ചോദിക്കണം. പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്തെങ്കിലും പറ്റിയാടാ? പ്രശ്നമില്ലടാ, ഇതിനുള്ള മരുന്നൊക്കെ എനിക്കറിയാം. മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഒരു പ്രത്യേക രീതിയിൽ കറക്കി കുടിച്ചാൽ മതി. ഇന്ന് നീ ഇവിടെ മുട്ടിയിട്ട മതി. മരിച്ചു പൊട്ടിക്കാൻ നോക്കണ്ട, മുട്ടിയിട്ട് കഴിഞ്ഞ് ഞാൻ അയച്ചു വിട്ടോളാം. അതെ, ഞാൻ ആ സ്ഥലത്തിന്റെ കാര്യം അറിയാൻ വന്നാണ്. എന്താ അറിയണ്ടേ? അത് എത്ര സെന്റ് സ്ഥലമുണ്ട്? ചേച്ചി, ഈ പറമ്പ് എത്ര സെന്റ് ആണ്? അത് 4.5 സെന്റ്. 4.5 സെന്റാ? അപ്പൊ ഈ വഴി രണ്ടു കൂട്ടർ കൊണ്ട് കൊള്ളാണോ? ഏ, ഞങ്ങളുടെ ആധാരത്തില് ഇതവിടം വരെ ഉണ്ട്, അത്ര വരെ. ഇത് ഞങ്ങളുടെ വഴിയാണ്, ഇത് ആർക്കും വഴിയില്ല. ഞങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും മേലി കേട്ടാ. നീ ഇവിടെ നിനക്കൊല്ലം അറിയാമോ? ഇതൊക്കെ ഇപ്പൊ പറഞ്ഞില്ലെങ്കിലേ ആ നേരത്ത് കൊലപാതകം നടക്കും. അല്ല, വർഗീസേട്ടൻ പറഞ്ഞേ നിങ്ങക്ക് രണ്ടു കൂട്ടർക്കും കൂടിയുള്ള വഴിയാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അതെങ്ങനെ ശരിയേ? അതൊരിക്കലും ശരിയാവില്ല. ഇതിപ്പോ എത്ര പേര് വന്ന് നോക്കിട്ട് പോയതാണ്. അന്ന പോട്ടെ. അയൽവക്കത്ത് ചോദിച്ചാല് ശരിക്കുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ. എന്റെ കോഴി, നിന്റെ പറമ്പിയമ്മിട്ട് തരട്ടാ. കൂടൊരെ